യാത്ര എനിക്കിഷ്ടമാണ്, പക്ഷെ എനിക്ക് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാൻ വലിയ ഇഷ്ടമല്ല. കാരണം എനിക്ക് പറ്റില്ല, നമ്മൾ വണ്ടിയിലാകുമ്പോൾ കാറിലാകുമ്പോൾ എവിടെയെങ്കിലും കുറച്ച് നേരം നിർത്തി പുറത്തൊക്കെ ഇറങ്ങി പോവാം, പക്ഷെ ഫ്ലൈറ്റിൽ കുറച്ച് മടിയാണ്. കുറേ ലോങ് ഹവേഴ്സ് ഒക്കെ വരുമ്പോൾ പോണല്ലോ എന്ന് തോന്നാറുണ്ട്. അബ്രോഡൊക്കെ ഒരുപാട് പോയിട്ടുണ്ടെങ്കിലും എനിക്ക് മണാലി ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ്. ഞാൻ അവിടെ ഒരു ഷൂട്ടിൻ്റെ ഭാഗമായിട്ടാണ് മണാലി പോയത്. ഞാൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് മറ്റേ ഷിഫോൺ ജോർജറ്റ് സാരിയൊക്കെ കൊടുത്ത് ആ മഞ്ഞത്ത് തണുത്ത് വരച്ച്, നായികമാരങ്ങനെയാണല്ലോ പല സിനിമകളിലും മഞ്ഞത്ത് തണുത്ത് വരച്ച്, നായകന് ജാക്കറ്റ് ഉണ്ടാവും, ഷൂസ് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. നമ്മൾ ശരിക്കും സിനിമയിലൊക്കെ കാണുന്ന പോലെ, പിക്ചേഴ്സിലൊക്കെ കാണുന്ന പോലെ എവിടെ കണ്ണു തുറന്ന് നോക്കിയാലും ഭയങ്കര ഭംഗിയാണ്. അപ്പം എനിക്ക് അവിടെ വീണ്ടും ഒന്ന് റീവിസിറ്റ് ചെയ്യണമെന്നുണ്ട്. യാത്രകൾ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. വളരെ കുറച്ച് യാത്ര ചെയ്തിട്ടുള്ളെങ്കിലും ചെയ്ത യാത്രകളൊക്കെ ഭയങ്കര സ്പെഷ്യലാണ്. എന്നാലും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം സിറ്റീസിലെ യാത്ര ചെയ്യാനാണ്. അതായത് കൾച്ചറലി റിച്ച് ആയിട്ടുള്ള സിറ്റീസ് ഉണ്ടല്ലോ, മെട്രോപൊളിറ്റൻ അല്ല. കാര്യം അവിടെ പലതരം ആൾക്കാരുണ്ടാവും, അവരുടെ ആറ്റിറ്റ്യൂഡ്, അവരുടെ ലൈഫ് സ്റ്റൈൽ, അവരുടെ മൊത്തത്തിലുള്ള പരിപാടികൾ നമുക്ക് ഇങ്ങനത്തെ സിറ്റീസിൽ പോയാലാണ് കൂടുതൽ മനസ്സിലാവുക എന്ന് തോന്നിയിട്ടുണ്ട്. ആൻഡ് ദാറ്റ്സ് വാട്ട് എക്സൈറ്റ്സ് മീ. ഐ എം നോട്ട് എ നേച്ചർ പേഴ്സൺ. ബീച്ചസ് ഇഷ്ടമാണ്, അല്ലാതെ ട്രക്കിംഗ് ഇഷ്ടമാണ്, പക്ഷേ നേച്ചർ എനിക്ക് കുറച്ച് കഴിയുമ്പോൾ മടുക്കും. സോ ഐ ഫൈൻഡ് സിറ്റീസ് മോർ ഇൻട്രസ്റ്റിംഗ്. യാ, അപ്പോൾ അങ്ങനത്തെ ഒരു നേച്ചർ പേഴ്സൺ ആണ് ഞാൻ. ഞാൻ പോയിട്ടുള്ളത് ജയ്പൂർ, പഞ്ചാബ്, നൈനിതാൽ, കാശ്മീർ, ദുബായ്, ഇത്രയൊക്കെ. അങ്ങനെ അധികം യാത്ര ഇത്രയൊക്കെയാണ് യാത്ര ചെയ്തിട്ടുള്ളത്. യാ, ഞാൻ ഒരു നല്ല ഉഗ്രൻ ട്രാവലറാണ്. ഒരുപാട് യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന, ഒരുപാട് യാത്ര ചെയ്തിട്ടുള്ള ഒരാളും കൂടിയാണ്. പക്ഷേ ഇതുവരെ ചെയ്ത യാത്രകളൊന്നും ഒന്നുമല്ല, ഇനിയും എത്രയോ ദൂരങ്ങൾ താണ്ടാൻ കിടക്കുന്നു. ഒരുപാട് ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങൾ കാണാൻ കിടക്കുന്നു. എനിക്ക് ഇതുവരെ പോയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം എന്ന് പറയുന്നത് അയർലൻഡാണ്. കാരണം വളരെ പീസ്ഫുള്ളായിട്ടുള്ള, നല്ല ലഷ് ഗ്രീൻസ് എല്ലാമായിട്ടുള്ള ഒരു സ്ഥലമാണ് അയർലൻഡ്. എന്ന് വെച്ചാൽ ബാക്കി സ്ഥലങ്ങളൊന്നും ഇഷ്ടമല്ല എന്നല്ല, പോയ എല്ലാ സ്ഥലങ്ങളും ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റി. ഇനിയും ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങൾ കാണാനുണ്ട്. സോ നിങ്ങൾ എല്ലാവരും ട്രാവൽ എൻജോയ് ചെയ്യുക. അപ്പോ ഐ വിഷ് യു ദ വേൾഡ് ടൂറിസം ഡേ ടു ഓൾ. ഞാനൊരു ട്രാവൽ അഡിക്റ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. പലർക്കും പല കാരണങ്ങളാണ് യാത്രകൾ, അല്ലെങ്കിൽ പല അനുഭവങ്ങളാണ് യാത്രകൾ. ചില ആൾക്കാർക്ക് ഒരു സ്ഥലത്ത് പോയിട്ട് അവിടുത്തെ സുഖ സൗകര്യങ്ങളൊക്കെ അനുഭവിച്ച് അവിടുത്തെ ഒരാളായി കഴിയുക എന്ന അത്തരത്തിലുള്ള അനുഭവം വെക്കേഷനിങ് എന്ന് പറയും. ചില ആൾക്കാർക്കാണെങ്കിൽ ജോലി സംബന്ധമായിട്ട് പോകുന്ന യാത്രകളായിരിക്കാം. അപ്പോൾ ആ ജോലിയുടെ ഇടയിൽ ബാക്കി കാണാൻ പറ്റുന്ന കാഴ്ചകളെല്ലാം ഒപ്പിയെടുക്കുക എന്നുള്ളത്. എന്നാൽ മറ്റു ചിലരുണ്ട്, കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണെങ്കിലും ഉള്ള സമയം ആ നാടിന്റെ എല്ലാം മനസ്സിലാക്കുക, ആ നാടിന്റെ മുക്കും മൂലയും ചികഞ്ഞെടുക്കുക എന്നുള്ളതും, നാട്ടുകാരുടെ ഒപ്പം ഉള്ള ഒരു ഒരു കൾച്ചർ, അല്ലെങ്കിൽ അവരുടെ പൊളിറ്റിക്സ്, അവരുടെ സ്പോർട്സ് എല്ലാം മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു യാത്ര, അത്തരത്തിലുള്ളൊരു കാറ്റഗറിയിലാണ് ഞാൻ പെടുന്നത് കേട്ടോ. അതായത് ഇച്ചിരി സമയമേ കാണത്തുള്ളൂ, അല്ലാതെ ഒരു ഉദ്യോഗവും പിന്നെ അവതരണവും ഒക്കെ കയ്യിലുള്ളത് കൊണ്ട് ഇച്ചിരി സമയം നമ്മൾക്ക് കാണത്തുള്ളൂ. ആ സമയത്ത് പരമാവധി എല്ലാം കവർ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അത്തരത്തിലുള്ള യാത്ര ഇഷ്ടപ്പെടുന്ന എല്ലാ യാത്രികൾക്കും വേണ്ടിയുള്ള ഒരു സമർപ്പണ ദിവസം വേൾഡ് ടൂറിസം ഡേ വിഷസ് എല്ലാവർക്കും നേരുന്നു. ഒരുപാട് നാളായിട്ട് ഒരുപാട് ലോക രാജ്യങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിലും കോവിഡ് കാരണം കുറച്ച് നാളായിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അതൊക്കെ മാറി ഇപ്പോൾ വീണ്ടും എല്ലാ ലോകരാജ്യങ്ങളും സഞ്ചാരികൾക്കായി തുറന്നിട്ടുണ്ട്. സോ ഈ ടൂറിസം ദിനത്തിൽ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, എല്ലാവരും ഈ ഒരു അവസരം ഉപയോഗിച്ച് ഒരുപാട് ട്രാവൽ ചെയ്യുക. പ്രത്യേകിച്ച് ലോകരാജ്യങ്ങൾ ഒരുപാട് കാണാൻ നോക്കുക. ഈ ലോകരാജ്യങ്ങൾ കാണുന്നതിലൂടെ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. നമ്മുടെ സംസ്കാരത്തിലും ചിന്തയിലും പ്രവൃത്തിയിലും എല്ലാം പല മാറ്റങ്ങളുണ്ടാക്കാനും ഇതേപോലുള്ള ലോകരാജ്യങ്ങളിലോട്ടുള്ള സഞ്ചാരം നമ്മളെ ഒരുപാട് സഹായിക്കും. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ബുദപെസ്റ്റിലാണ്. ഈ ടൂറിസം ദിനത്തിൽ ഇങ്ങനെ ഒരു മനോഹരമായ സ്ഥലത്ത് നിന്ന് എല്ലാവരോടും ഒന്ന് വിഷ് ചെയ്യാൻ പറ്റുന്നതിൽ വളരെ സന്തോഷം. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് പല പല എക്സ്പീരിയൻസ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ആക്ച്വലി നമ്മുടെ റിയൽ ലൈഫിൽ നമുക്കത് എക്സ്പെരിമെൻ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു നമുക്ക് എന്ത് പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും അത് തരണം ചെയ്യാനായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നതാണ് യാത്ര. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം എനിക്ക് പേഴ്സണലി തന്നെ ഞാൻ ചെയ്ത യാത്ര, അപ്പോൾ എനിക്ക് എടുത്തു പറയാൻ പറ്റുന്നത് മംഗോളിയയും സൗത്ത് അമേരിക്കയിലൊക്കെ യാത്രയാണ്. അപ്പോൾ ആ യാത്രയിൽ ഞാൻ ഫേസ് ചെയ്ത പ്രോബ്ലംസൊക്കെ
എനിക്ക് ആക്ച്വലി എൻ്റെ റിയൽ ലൈഫിൽ എനിക്കിപ്പോൾ ധൈര്യമായിട്ട് പറയാൻ പറ്റും എൻ്റെ റിയൽ ലൈഫിൽ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറുതും വലുതുമായിട്ടുള്ള യാത്രകൾ, നമ്മളങ്ങനെ വലിയൊരു വിദേശ രാജ്യത്ത് പോകണമെന്നൊന്നുമില്ല, നമ്മളിപ്പോൾ നമ്മുടെ അടുത്ത് തന്നെ ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ കേരളത്തിൽ നമ്മൾ അടുത്തൊരു അന്യ ജില്ലയിലേക്ക് പോകണമെന്നു, ഇതെല്ലാം ഒരു നമ്മളെ സംബന്ധിച്ചോളം ആസ് എ പേഴ്സൺ നമ്മളെ ഭയങ്കര ഒരു ബെറ്റർ പേഴ്സൺ ആക്കുന്നു. അപ്പോൾ നമ്മുടെ ഉള്ളിൽ യാത്ര ചെയ്യാനുള്ള ഡിറ്റർമിനേഷൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മൾ ആദ്യത്തെ പടി വെച്ചു എന്നാണ്. ദ ജേണി ഓഫ് 1000 miles ബിഗിൻസ് വിത്ത് എ സിംഗിൾ സ്റ്റെപ്പ് എന്നാണ് പറയാറുള്ളത്. അപ്പോൾ ഈ വർഷം എല്ലാവർക്കും നിറച്ചും ട്രാവൽ ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതേപോലെ തന്നെ എൻ്റെ വക ഒരു വേൾഡ് ടൂറിസം ഡേ ആശംസ. താങ്ക് യു ഓൾ. ഞാനൊരു 8 വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയതാണ് എൻ്റെ യാത്ര എന്നുള്ളത്. കുഞ്ഞു കുഞ്ഞു യാത്രകളിൽ നിന്ന് വലിയ വലിയ രാജ്യങ്ങളിൽ പോകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. 8 വർഷങ്ങൾക്ക് മുമ്പേ ജോലിയുടെ ഒരു ഭാഗമായിരുന്നു എനിക്ക് യാത്ര എന്നുള്ളത്. പക്ഷേ ഒരിക്കലും നമുക്ക് ജോലിയും യാത്രയും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഞാനൊരു തീരുമാനമെടുത്ത് കുറച്ച് സമയം യാത്രകൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കണമെന്ന് വിചാരിച്ച് കുഞ്ഞു കുഞ്ഞു യാത്രകൾ ഞാൻ തുടങ്ങി. ഒരു യാത്രയിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങളാണ് പഠിക്കുന്നത്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. ഇനി എനിക്ക് പഠിക്കാനുണ്ട് യാത്രയിൽ. ഞാൻ ഇത്രയും രാജ്യങ്ങളിൽ പോയിട്ടും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ ഇനിയും പറ്റിയിട്ടില്ല. ഇനിയുള്ള യാത്രകളിൽ അതും കൂടി നിന്ന് എനിക്ക് ശ്രമിക്കണം. അപ്പം നമ്മൾ ആദ്യം എല്ലാവർക്കും ഒരുപാട് രാജ്യങ്ങളിൽ പോകാനൊന്നും കഴിയില്ല. പക്ഷെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, കുഞ്ഞു കുഞ്ഞു യാത്രകൾ നമ്മൾ തുടങ്ങുക. ആ കുഞ്ഞു കുഞ്ഞു യാത്രകളിൽ നിന്ന് നമുക്ക് ഒരുപാട് രാജ്യങ്ങളിലേക്ക് എത്തിപ്പെടാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം നമുക്ക് ഉണ്ടാക്കിയെടുക്കുക. സുസ്ഥിര ടൂറിസം വികസനം എന്നത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. എന്താണെന്ന് ചോദിച്ചാൽ അതിനകത്ത് ഈ സുസ്ഥിര ടൂറിസം വികസനത്തിലേക്ക് സഞ്ചാരിക്കും ഭരണകൂടത്തിനും ഒരുപോലെ പങ്കുണ്ട്. ഈ രണ്ട് കൂട്ടരും ചേർന്ന് പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് വളരെ സ്മാർട്ടറായ, വളരെ സേഫായ, ഗ്രീനറായ ടൂറിസം, സഞ്ചാരിയും ടൂറിസം വ്യവസായവും അതുപോലെ ഭരണകൂടവും, ഈ മൂന്ന് ഘടകങ്ങളും പരസ്പരപൂർവമായി വർത്തിക്കുമ്പോഴാണ് സുസ്ഥിര ടൂറിസം വികസനത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് കേരളത്തെ നമുക്ക് മനോഹരമായിട്ട് കാത്തു സൂക്ഷിക്കാം. യാത്രകളിലൂടെയാണ് നമുക്ക് കൂടുതൽ അനുഭവങ്ങളും വിജ്ഞാനവും കിട്ടുക. പക്ഷേ ഓരോ യാത്രയിലും പ്രകൃതിയാണ് നമ്മുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട ഘടകം എന്ന വസ്തുത ഓർമ്മിച്ചുകൊണ്ട് നമുക്ക് പ്രകൃതിയെ സ്നേഹിക്കാം. സുസ്ഥിരമായ ടൂറിസം വികസനത്തിന് വേണ്ടി നമുക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. നന്ദി.